രുചിയിലൂടെ ഹൃദയം കീഴടക്കാനായി ഫ്ലേവേഴ്സ് ആൻഡ് കളേഴ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ്റെ ഒരു വിഭവമാണ് ചിക്കൻ ബീജിംഗ്. ഇത് ഞങ്ങൾ കർണാടകയിലായിരുന്നു ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടുന്ന് ആ കഴിച്ചതിൻ്റെ ഫ്ലേവർ വെച്ചിട്ട് ഞാൻ ഊഹിച്ചിട്ട് ഉണ്ടാക്കി തുടങ്ങിയതാണ്. പക്ഷേ ഇത് എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡിഷാണ്. ഇന്ന് ഞാൻ ക്രിസ്മസിൻ്റെ ഈ അവസരത്തിൽ നിങ്ങൾക്കായിട്ട് ഈ സ്പെഷ്യൽ ഡിഷ് തയ്യാറാക്കുന്നു. നമുക്ക് നോക്കാം ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന്. ഇത് തയ്യാറാക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ: ചിക്കൻ ഒരു 150 ഗ്രാം എടുത്തിട്ടുണ്ട്, പിന്നെ മൈദ, കോൺഫ്ലവർ, സോയാ സോസ്, ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തേക്കുന്നത്, ഒരു കോഴിമുട്ട, കാഷ്യൂനട്ട്, അതുപോലെ ക്യാപ്സിക്കം, സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഒരു മീഡിയം സൈസ്, ഒരു 2 പച്ചമുളക് അരിഞ്ഞിട്ടേക്കുന്നത്, അതുപോലെ മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ വെജിറ്റബിൾ ഓയിലും ആവശ്യത്തിന് വെള്ളവും. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് ഈ ചിക്കൻ ഒരു 10 മിനിറ്റോളം മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആദ്യം ചിക്കൻ എടുക്കുക, പിന്നീട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മുളക് പൊടി ഒരു ടീസ്പൂൺ ഞാൻ എടുത്തേക്കുന്നു, കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. സോയാ സോസിന് ഉപ്പ് ഉള്ളതുകൊണ്ട് ഇതിന് കുറച്ച് ചേർത്താൽ മതിയാവും. 2 ടീസ്പൂൺ സോയാ സോസ്. ഞാൻ എടുത്തേക്കുന്ന ഡാർക്ക് സോയാ സോസാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത ചിക്കനിലേക്ക് നമുക്ക് മൂന്ന് ടീസ്പൂൺ മൈദ, ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ, അതുപോലെ കോഴിമുട്ട, ആവശ്യങ്ങൾക്ക് ലേശം വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. ഇത് ബാറ്റർ നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ നമുക്ക് ഓയിലിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ 10-15 മിനിറ്റ് വെച്ചിട്ട് ചെയ്തുകൊണ്ട് ഇനി അത് അധികം നേരം ഇതിൽ വെക്കണ്ട, നമുക്ക് നേരെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ചൂടായ വെജിറ്റബിൾ ഓയിലിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കി ഇരിക്കുന്നതും കൂടി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ വറുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കാഷ്യൂനട്ട് ഇടാം. സെയിം ഓയിലിൽ തന്നെ പ്രിപ്പയർ ചെയ്താൽ മതി, വേറെ ഇനി എടുക്കണമെന്നില്ല. നമ്മുടെ കാഷ്യൂനട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് വറുത്തതിനെ എടുത്ത് മാറ്റാം. അതിലേക്ക് നമുക്ക് സവോള, പച്ചമുളക് 2 പൊടിയായിട്ട് അരിഞ്ഞേക്കുന്നത്, കനം കുറച്ച്,
അതുപോലെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ. അതിലേക്ക് ക്യാപ്സിക്കം, നമുക്ക് കുറച്ച് ഓയിലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതിയാവും. ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല, കാരണം മറ്റേത് ഫ്രൈ ചെയ്തതിന് നമ്മൾ സോയാ സോസൊക്കെ ചേർത്തുകൊണ്ട് ഇനി ഇതിലേക്കും കൂടി ലേശം സോയാ സോസ് ആവശ്യം വരും. അതിലേക്ക് ഉപ്പ് നമ്മളിനി ആഡ് ചെയ്യണമെന്നില്ല. ഇതിലേക്ക് നമുക്ക് പെപ്പർ പൗഡർ 1/4 ടീസ്പൂൺ, അതുപോലെ സോയാ സോസ് 1 ടീസ്പൂൺ, കാഷ്യൂ നട്ട്സ് വറുത്ത് വെച്ചത്. കാഷ്യൂ നട്ട് ഇട്ടതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ബീജിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ക്രിസ്മസിന് പുതിയ ഇനി വേറെ വിഭവങ്ങളുമായിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.